السلام عليكم ورحمة الله وبركاته. بسم الله الرحمن വലൈക്കും الرحيم. بسم الله الرحمن الرحيم. സൗണ്ട് ക്ലിയർ കൂടുതൽ ചിലമ്പൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയിക്കണേ. هو الله الذي لا إله إلا هو يا الله يا الله يا رحمن يا الله يا رحيم يا الله يا ملك يا الله يا قدوس يا الله يا سلام يا الله يا مؤمن يا الله يا مهيمن يا الله يا عزيز يا الله يا جبار يا الله يا متكبر يا الله يا خالق يا الله يا بارئ يا الله يا مصور يا الله يا غفار يا الله يا قهار يا الله يا وهاب يا الله يا رزاق يا الله يا فتاح يا الله يا عليم يا الله يا قابض يا الله يا باسط يا الله يا خافض يا الله يا رافع يا الله يا معز يا الله يا مذل يا الله يا سميع يا الله يا بصير يا الله يا حكم يا الله يا عدل يا الله يا لطيف يا الله يا خبير يا الله يا حليم يا الله يا عظيم يا الله يا غفور يا الله يا شكور يا الله يا علي يا الله يا كبير يا الله يا حفيظ يا الله يا مقيت يا الله يا حسيب يا الله يا جليل يا الله يا كريم يا الله يا رقيب يا الله يا مجيب يا الله يا واسع يا الله يا حكم يا الله يا ودود يا الله يا مجيد يا الله يا باعث يا الله يا شهيد يا الله يا حق يا الله يا وكيل يا الله يا قوي يا الله يا متين يا الله يا ولي يا الله يا حميد يا الله يا محصي يا الله يا مبدئ يا الله يا معيد يا الله يا محيي يا الله يا مميت يا الله يا حي يا الله يا قيوم يا الله يا واجد يا الله يا ماجد يا الله يا واحد يا الله يا أحد يا الله يا صمد يا الله يا قادر يا الله يا مقتدر يا الله يا مقدم يا الله يا مؤخر يا الله يا أول يا الله يا آخر يا الله يا ظاهر يا الله يا باطن يا الله يا والي يا الله يا متعالي يا الله يا بر يا الله يا تواب يا الله يا منتقم يا الله يا عفو يا الله يا رؤوف يا الله يا مالك الملك يا الله يا ذا الجلال والإكرام يا الله يا مقسط يا الله يا جامع يا الله يا غني يا الله يا مغني يا الله
يا مانع يا الله يا ضار يا الله يا نافع يا الله يا نور يا الله يا هادي يا الله يا بديع يا الله يا باقي يا الله يا وارث يا الله يا رشيد يا الله يا رشيد يا الله يا صبور يا الله الذي لم يلد ولم يولد ولم يكن له كفوا أحد ليس كمثله شيء وهو السميع البصير. الله سبحانه وتعالى നമ്മളിൽ നിന്ന് ഖബൂൽ ചെയ്യുമാറാകട്ടെ. മൈക്കൊക്കെ എല്ലാവരും ഓഫാക്കിയിട്ട് കയറുന്നവരൊക്കെ പാട്ട് സംഗീതം മ്യൂസിക്കൊക്കെ ഇട്ടാണ് കയറിയിരുന്നു. അല്ലാഹ് എല്ലാം വിട്ടുപുറത്ത് മാഫാക്കി കൊടുക്കണേ റഹ്മാൻ. ഇൻഷാ അല്ലാഹ് ഹദ്ദാദ് റാത്തീബിലേക്ക് പ്രവേശിക്കാൻ എല്ലാവരും കയറി വന്നോട്ടെ എന്ന് വിചാരിച്ച് നമ്മൾ അസ്മാൽ ചൊല്ലി തുടങ്ങിയെന്ന് മാത്രം. ഇൻഷാ അല്ലാഹ് ഇല ശബ്ദം ഒക്കെ ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. കൂടുതൽ ചിലമ്പൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയിക്കണം. എനിക്ക് ഇവിടെ അത് കൃത്യമായിട്ട് എന്ത് ചെയ്യില്ല, കിട്ടൂല. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. إلى حضرة روح نبينا مصطفى محمد صلى الله عليه وسلم الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. ألف لام ميم ذلك الكتاب لا ريب فيه هدى للمتقين الذين يؤمنون بالغيب ويقيمون الصلاة ومما رزقناهم ينفقون والذين يؤمنون بما أنزل إليك وما أنزل من قبلك وبالآخرة هم يوقنون أولئك على هدى من ربهم وأولئك هم المفلحون. وإلهكم إله واحد لا إله إلا هو الرحمن الرحيم. الله لا إله إلا هو الحي القيوم لا تأخذه سنة ولا نوم له ما في السماوات وما في الأرض من ذا الذي يشفع عنده إلا بإذنه يعلم ما بين أيديهم وما خلفهم ولا يحيطون بشيء من علمه إلا بما شاء وسع كرسيه السماوات والأرض ولا يؤوده حفظهما وهو العلي العظيم. لله ما في السماوات وما في الأرض وإن لله ما في السماوات وما في الأرض وإن تبدوا ما في أنفسكم أو تخفوه يحاسبكم به الله فيغفر لمن يشاء ويعذب من يشاء والله على كل شيء قدير. آمن الرسول بما أنزل إليه من ربه والمؤمنون كل آمن بالله وملائكته
وملائكته وكتبه ورسله لا نفرق بين أحد من رسله وقالوا سمعنا وأطعنا غفرانك ربنا وإليك المصير. لا يكلف الله نفسا إلا وسعها لها ما كسبت وعليها ما اكتسبت ربنا لا تؤاخذنا إن نسينا أو أخطأنا ربنا ولا تحمل علينا إصرا كما حملته على الذين من قبلنا ربنا ولا تحملنا ما لا طاقة لنا به واعف عنا واغفر لنا وارحمنا أنت مولانا فأنصرنا على القوم الكافرين. لا إله إلا الله وحده لا شريك له له الملك وله الحمد يحيي ويميت وهو على كل شيء قدير. لا إله إلا الله وحده لا شريك له له الملك وله الحمد يحيي ويميت وهو على كل شيء قدير. لا إله إلا الله وحده لا شريك له له الملك وله الحمد يحيي ويميت وهو على كل شيء قدير. سبحان الله والحمد لله ولا إله إلا الله والله أكبر. سبحان الله والحمد لله ولا إله إلا الله والله أكبر. سبحان الله والحمد لله ولا إله إلا الله والله أكبر. سبحان الله وبحمده سبحان الله العظيم. سبحان الله وبحمده سبحان الله العظيم. سبحان الله وبحمده سبحان الله العظيم. ربنا اغفر لنا وتب علينا إنك أنت التواب الرحيم. ربنا اغفر لنا وتب علينا إنك أنت التواب الرحيم. ربنا اغفر لنا وتب علينا إنك أنت التواب الرحيم. اللهم صل على محمد اللهم صل عليه وسلم. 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 أعوذ بكلمات الله التامات من شر ما خلق. أعوذ بكلمات الله التامات من شر ما خلق. أعوذ بكلمات الله التامات من شر ما خلق. بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم. بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم. بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم. رضينا بالله ربا وبالإسلام دينا وبمحمد نبيا. رضينا بالله ربا وبالإسلام دينا وبمحمد نبيا. رضينا بالله ربا وبالإسلام دينا وبمحمد نبيا. بسم الله والحمد لله الخير والشر بمشيئة الله. بسم الله والحمد لله الخير والشر بمشيئة الله. بسم الله والحمد لله الخير والشر بمشيئة الله. آمنا بالله واليوم الآخر تبنا إلى الله باطنا وظاهرا. آمنا بالله واليوم الآخر تبنا إلى الله باطنا وظاهرا. آمنا بالله واليوم الآخر تبنا إلى الله باطنا وظاهرا. يا ربنا واعف عنا ومه الذي كان منا.
يا ربنا واعف عنا وامه الذي كان منا يا ربنا واعف عنا وامح الذي كان منا يا ذا الجلال والإكرام متنا على دين الإسلام يا ذا الجلال والإكرام أمتنا على دين الإسلام يا ذا الجلال والإكرام متنا على دين الإسلام يا ذا الجلال والإكرام أمتنا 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 على دين الإسلام يا قوي يا متين اكفِ شر الظالمين يا قوي يا متين اكفِ شر الظالمين يا قوي يا متين اكفِ شر الظالمين أصلح الله أمور المسلمين صرف الله شر المؤذين أصلح الله أمور المسلمين صرف الله شر المؤذين أصلح الله أمور المسلمين صرف الله شر المؤذين يا علي يا كبير يا عليم يا قدير يا سميع يا بصير يا لطيف يا خبير يا علي يا كبير يا عليم يا قدير يا سميع يا بصير يا لطيف يا خبير يا علي يا كبير يا عليم يا قدير يا سميع يا بصير يا لطيف يا خبير يا علي يا كبير يا عليم يا قدير يا سميع يا بصير يا لطيف يا خبير يا فارج الهم ويا كاشف الغم يا من لعبده يغفره ويرحم يا فارج الهم ويا كاشف الغم يا من لعبده يغفره ويرحم يا فارج الهم ويا كاشف الغم يا من لعبده يغفره ويرحم استغفر الله رب البرايا ونستغفر الله من الخطايا استغفر الله رب البرايا ونستغفر الله من الخطايا استغفر الله رب البرايا ونستغفر الله من الخطايا فاعلم أنه لا إله إلا الله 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 لا
إله إلا الله محمد رسول الله صلى الله عليه وسلم شرفا وكرما ومجدا وعظما ورضي الله تعالى عن أهل بيته الطيبين الطاهرين وأصحاب الأكرمين وأزواجه الطاهرات أمهات المؤمنين والتابعين لهم بإحسان إلى يوم الدين وعلينا معهم وفيهم برحمتك يا أرحم الراحمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. السيد الفقيه مقدم الشيخ محمد بن علي باعلوي وأصوله وفروعه وكافة ساداتنا آل باعلوي. إن الله يعلي درجاتهم وينفعنا بهم وبعلومهم وأسرارهم وبركاتهم في الدين والدنيا والآخرة. الفاتحة. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغلوب عليهم ولا الضالين آمين. ثم إلى حضرة أرواح جميع ساداتنا صوفية أينما كانوا وحلت أرواحهم بأن الله يعلي درجاتهم وينفعنا بهم وبعلومهم وأسرارهم ويلحقنا بهم في لطف وخير وعافية. الفاتحة. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغلوب عليهم ولا الضالين آمين. بصاحب راتب الكبير القطب الشهيد الحبيب عبد الله بن علوي الحداد باعلوي وأصوله وفروعه بأن الله يعلي درجاتهم في الجنة. الفاتحة. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغلوب عليهم ولا الضالين آمين.
لكافة عباد الله الصالحين ولوالدينا ولكافة المسلمين. إن الله يغفر لهم ويرحمهم ويسكنهم في الجنة ويصلح أمور المسلمين ويكفيهم الشر المؤذن ويتقبل منا ومنكم ويرزقنا وإياكم حسن الخاتمة عند الموت في خير ولطف وعافية. وإلى حضرة نبينا مصطفى محمد صلى الله عليه وسلم الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغلوب عليهم ولا الضالين آمين. الحمد لله الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافي مزيده. اللهم صل على سيدنا محمد وآله وأهل بيته وسلم. اللهم إنا نسألك بحق الفاتحة المعلمة وسبع المثاني أن تفتح لنا كل خير وأن تتفضل علينا بكل خير وأن تجعلنا من أهل الخير وأن تعاملنا يا مولانا معاملتك لأهل الخير وأن تحفظنا في أدياننا وأنفسنا وأهلينا وأولادنا وأصحابنا من كل محنة وفتنة وبؤس وضير. إنك ولي لكل خير ومتفضل بكل خير ومعد لكل خير يا أرحم الراحمين يا أرحم الراحمين يا أرحم الراحمين. اللهم إنا نسألك رضاك والجنة ونعوذ بك من سخطك والنار. اللهم إنا نسألك رضاك والجنة ونعوذ بك من سخطك والنار. اللهم إنا نسألك رضاك والجنة ونعوذ بك من سخطك والنار. يا عالم السر منا لا تهتك الستر عنا وعافنا وعاف عنا وكلنا حيث كنا. يا عالم السر منا لا تهتك الستر عنا وعافنا وعاف عنا وكلنا حيث كنا. يا عالم السر منا لا تهتك الستر عنا وعافنا وعاف عنا وكلنا حيث كنا. يا رب هيئ لنا من أمرنا رشدا واجعل معونتك الحسنى لنا مددا. يا رب هيئ لنا من أمرنا رشدا واجعل معونتك الحسنى لنا مددا. يا رب هيئ لنا من أمرنا رشدا واجعل معونتك الحسنى لنا مددا. يا حي يا قيوم احيِ القلوب تحيا وأصلح لنا الأعمال في الدين والدنيا. يا حي يا قيوم احيِ القلوب تحيا وأصلح لنا الأعمال في الدين والدنيا. يا حي يا قيوم احيِ القلوب تحيا وأصلح لنا الأعمال في الدين والدنيا. صلى الله على محمد صلى الله عليه وسلم. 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 صلى الله على محمد
സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് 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 സല്ലല്ലാഹു അലൈഹി വസല്ലം اللهم صل على محمد يا رب صل عليه وسلم അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഓതിയ ഹദ്ദാദ് റാത്തീബ് നമ്മളിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. ഇതിൻ്റെ എല്ലാ തെറ്റുകുറ്റങ്ങളും അക്ഷരപ്പിഴവുകളും അദബുകേടുകൾ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാം വിട്ടുപുറത്ത് മാഫാക്കി നമ്മളിൽ നിന്ന് പരിപൂർണമായി സ്വീകരിക്കുമാറാകട്ടെ. ഇതിൻ്റെ സവാബിന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ മജ്ലിസിൽ പങ്കെടുത്ത മുഴുവൻ സഹോദരിമാരിൽ നിന്ന് ആരെല്ലാം മൺമറഞ്ഞു പോയവരുണ്ടോ, ആരൊക്കെ മരണപ്പെട്ടു പോയവരുണ്ടോ, അവരുടെയൊക്കെ ഖബറിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതിൻ്റെ സവാബ് എത്തിച്ചു കൊടുക്കുമാറാകട്ടെ. ഇതിനു വേണ്ടി സഹകരിച്ചവർ, സമയം കണ്ടെത്തിയവർ, ലൈക്ക് ചെയ്തവർ, ഷെയർ ചെയ്തവർ, പ്രോത്സാഹന സമ്മാനങ്ങൾ നൽകിയത് എല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല പരിപൂർണമായി നമ്മളിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. അതിൻ്റെ ഒക്കെ സവാബ് അവരിൽ നിന്ന് ആരൊക്കെ മരണപ്പെട്ടു പോയിട്ടുണ്ടോ അവരെല്ലാവരുടെയും ഖബറിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതിനൊക്കെ സവാബിന് എത്തിച്ചു കൊടുക്കുമാറാകട്ടെ. ഖബർ അല്ലാഹു സുബ്ഹാനഹു വ തആല സന്തോഷമാക്കി കൊടുക്കുമാറാകട്ടെ. ഖബർ അല്ലാഹു സുബ്ഹാനഹു വ തആല വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. സ്വർഗീയ പൂന്തോപ്പാക്കി കൊടുക്കുമാറാകട്ടെ. പങ്കെടുത്ത മുഴുവൻ സഹോദരിമാരുടെയും മനസ്സിൽ എന്തെല്ലാം ഹലാലായ മുറാദുകളുണ്ടോ അതൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഹാസിലാക്കി തരുമാറാകട്ടെ. ദുആ കൊണ്ട് പ്രത്യേകം വസിയ്യത്ത് ചെയ്ത ഒരുപാട് സഹോദരിമാരുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ മുറാദുകളും ഹാസിലാക്കി കൊടുക്കുമാറാകട്ടെ. തടസ്സങ്ങളൊക്കെ നീക്കി കൊടുക്കുമാറാകട്ടെ. കച്ചവടം തുടങ്ങാൻ ഉദ്ദേശിച്ചതിൻ്റെ വർക്ക് ശരിയായി കിട്ടാൻ വേണ്ടി ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഹദ്ദാദ് റാത്തീബിൻ്റെ ബറക്കത്ത് കൊണ്ട് എത്രയും പെട്ടെന്ന് എല്ലാ തടസ്സങ്ങളും നീക്കി അതെല്ലാം എളുപ്പമാക്കി കൊടുക്കുമാറാകട്ടെ. അതുപോലെ നമ്മുടെ മജ്‌ലിസിൽ സ്ഥിരമായി പങ്കെടുക്കുന്ന ഒരു സഹോദരി, അവർക്കൊരു ചെറിയ എക്സാം ആണെങ്കിലും പരീക്ഷ തന്നെയാണല്ലോ. അല്ലാഹു സുബ്ഹാനഹു വ തആല അതെല്ലാം എളുപ്പമാക്കി കൊടുക്കുമാറാകട്ടെ. പൂർണ്ണമായ വിജയം നൽകുമാറാകട്ടെ. അതുപോലെ ഒരുപാട് വിഷയങ്ങൾ പറഞ്ഞുകൊണ്ട് കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. ഇൻഷാ അല്ലാഹ് സമയത്തിനനുസരിച്ച് അവസാനം ദുആ ചെയ്യാം. അല്ലാഹു ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത എല്ലാവരുടെയും മുറാദുകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ഹാസിലാക്കി തരുമാറാകട്ടെ. എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ നീക്കി റാഹത്തും സന്തോഷവും പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബുർദയിലെ 5-ാമത്തെ ഫസ്ലാണ് ഇൻഷാ അല്ലാഹ്. إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما اللهم صل وسلم وبارك عليه مولاي صل وسلم دائما أبدا
على حبيبك خير الخلق كلهم الحمد لله منشئ الخلق من عدم ثم الصلاة على المختار في القدم ഒരു മിനിറ്റിൻ്റെ തല നോക്കട്ടെ, തല കിട്ടിയിട്ടില്ല. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم جاءت لي دعوتي الأشجار ساجدة تمشي إليه على ساق بلا قدم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم كأنما سطرت سطرا لما كتبت فروعها من بعد الخط في اللقم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم مثل الغمامة نسار سائرة تقيه حرا وتصيل الحجر حمي مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم أقسمت بالقمر المنشق إن له من قلبه نسبة مبرورة القسم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم وما هوى الغار من خير ومن كرم وكل طرف من الكفار عنه عمي مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم فالصدق في الغار وصديق لم يرما وهم يقولون ما بالغار من آدم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم ظن الحمام وظن العنكبوت على خير البرية لم تنسج ولم تهمي
مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم وقاية الله أغنت عن مضاعفتي من الدروع وعن عالم من الأطوم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم ما سامني الدهر ليمن ما سامني الدهر ليما واستجرت به إلا ونلت جوارا منه لم ينمي مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم ولا التمست غنى دارين من يده إلا استلمت الندى من خير مستلم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم لا تنكر الوهي من رؤياه إن له قلبا إذا نامت العينان لم ينام مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم فذاك حين بلوغ من نبوته فليس ينكر فيه حال محتلم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم تبارك الله ما وحي بمكتسب وعلى نبي على غيب بمتهم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم كم أبرأت وصيبان باللمس راحته وأطلقت أريبان من ربقة الإمام مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم وأحيت السنة شهباء دعوته حتى حكت غرة في العصور الدهوم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم بعريض جادا أو خلط بعريض اللهم صل وسلم وبارك عليه
مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم بعريل جدا أو خلط البطاح بها سيبا من اليم أو سيلا من العديم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم على من حل في الحرم طه الرسول الذي قد خص بالكرم يا رب آت محمد صاحب الآيات والحكم يا رب سيدنا خير الورى سندا حصل مقاصدنا ذا الجود والكرم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم اللهم صل وسلم وبارك عليه അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മളിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ ആമീൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ الحمد لله الذي أنعم علينا بالإيمان وهدانا إلى دين الإسلام حمدا يوافي نعمه ويكافي مزيدا حمدا كثيرا طيبا مباركا فيه على كل حال يا ربنا لك الحمد كما ينبغي لجلالك وجهك وعظيم سلطانك سبحانك لا نحصي ثناء عليك أنت كما أثنيت على نفسك فلك الحمد حتى ترضى اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرد به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق وناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم وسلم تسليما كثيرا اللهم بارك لنا في رجب وشعبان وبلغنا شهر رمضان وفقنا في الصيام والقيام والتلاوة القرآن اللهم بارك لنا في رجب وشعبان وبلغنا رمضان وفقنا في الصيام والقيام والتلاوة القرآن اللهم بارك لنا في رجب وشعبان وبلغنا شهر رمضان
وفقنا في الصيام والقيام والتلاوة القرآن. അല്ലാഹുവേ ഞങ്ങൾ ചൊല്ലിയ ഹദ്ദാദ് റാത്തീബ് ഖസീദത്തുൽ ബുർദ അസ്മാഉൽ ഹുസ്ന എല്ലാം ഞങ്ങളിൽ നിന്ന് സർവ്വ തെറ്റുകുറ്റങ്ങളും അക്ഷരപ്പിഴവുകളും അദബ് കേടുകളൊക്കെ വിട്ടു പുറത്തു മാഫാക്കി ഞങ്ങളിൽ നിന്ന് നീ പരിപൂർണമായി നീ സ്വീകരിക്കണേ അല്ലാഹ്. അല്ലാഹുവേ ഇതിൻ്റെ ഒക്കെ മിസ്ലി സവാബിനെ മുത്തുനബിയുടെ ഹദ്റത്തിലേക്ക് മറ്റ് അമ്പിയാക്കൾ ഔലിയാക്കൾ ശുഹദാക്കൾ ബദരീങ്ങളുടെ ഹദ്റത്തിലേക്ക് നീ എത്തിക്കണേ അല്ലാഹ്. അല്ലാഹുവേ അതുപോലെ ഈ മജ്ലിസിൽ പങ്കെടുക്കുന്ന ആരെല്ലാമുണ്ടോ ഇതിനു വേണ്ടി സഹകരിക്കുന്നവര്, സമയം കണ്ടെത്തുന്നവര്, ആരോഗ്യം ചിലവഴിക്കുന്നവര്, സമ്പത്ത് ചിലവഴിക്കുന്നവര്, ലൈക്ക് ചെയ്യുന്നവര്, ഷെയർ ചെയ്യുന്നവര്, പ്രോത്സാഹനങ്ങൾ നൽകുന്നത്, അല്ലാഹുവേ അവരിൽ നിന്ന് ഞങ്ങളിൽ നിന്നൊക്കെ ആരൊക്കെ മൺമറഞ്ഞു പോയവരുണ്ടോ, പലരുടെയും ഉമ്മ മരണപ്പെട്ടവരുണ്ട്, ഉപ്പ മരണപ്പെട്ടവരുണ്ട്, സഹോദരന്മാര്, കുടുംബക്കാര്, അങ്ങനെ തുടങ്ങി ഒട്ടനവധി നിരവധി ആളുകൾ പങ്കെടുക്കുന്ന മജ്ലിസിൽ പങ്കെടുക്കുന്ന ആളുകളിൽ നിന്ന് മരണപ്പെട്ടു പോയവരുണ്ട്. അല്ലാഹുവേ അവിടെ എല്ലാവരുടെയും ഖബറിലേക്ക് ഇതിൻ്റെ എല്ലാം മിസ്ലി സവാബിനി എത്തിക്കണേ അല്ലാഹ്. ആ ഖബറിനെ സന്തോഷമാക്കണേ അല്ലാഹ്, ഖബറിനെ വിശാലമാക്കണേ അല്ലാഹ്, സ്വർഗീയ പൂന്തോപ്പാക്കണേ അല്ലാഹ്. ഞങ്ങൾ ചൊല്ലി ഹദിയ ചെയ്തതൊക്കെ അവർക്കൊരു നേരം പോക്കാക്കി കൊടുക്കണേ അല്ലാഹ്. ഖബറിനെ സന്തോഷത്തിലാക്കണേ അല്ലാഹ്. പാപങ്ങളൊക്കെ നീ പുറത്തു കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുവേ പാപങ്ങളൊക്കെ നീ പുറത്തു കൊടുക്കണേ അല്ലാഹ്. അവരെയും ഞങ്ങളൊക്കെ നാളെ ജന്നാത്തുൽ ഫിർദൗസിലെ ഹബീബായ തങ്ങളോടൊപ്പം ആ സ്വർഗത്തിൽ നീ ഒരുമിച്ച് കൂട്ടിത്തരണേ അല്ലാഹ്. ഈ മജ്ലിസ് അതിനൊരു കാരണമാക്കണേ റഹ്മാനെ. അല്ലാഹുവേ ഞങ്ങളുടെ മരണം അതെപ്പോഴാണ്, എവിടെ വെച്ചാണ്, ഏതവസ്ഥയിലാണ്, ഇവിടെ എങ്ങനെയാണെന്നും ഞങ്ങൾക്കറിയില്ല. അല്ലാഹുവേ മരണം ഹൈറാകുന്ന സമയം, നിന്നോടുമായി ബന്ധപ്പെടുന്ന സമയം, അവസാന കലിമത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് പരിപൂർണമായി ഉച്ചരിച്ചുകൊണ്ട് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്ദരമായ പൂമുഖം കണ്ടുകൊണ്ട് സ്വർഗം കണ്ടുകൊണ്ട് മരിക്കുന്ന മുഅ്മിനീങ്ങളുടെ മുഅ്മിനാത്തുകളുടെ കൂട്ടത്തിൽ അല്ലാഹ് ഞങ്ങളെ മുഴുവൻ ആളുകളെയും നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. ആഖിബത്തിനി നന്നാക്കി തരണേ അല്ലാഹ്, ഈമാനി സലാമത്താക്കി തരണേ അല്ലാഹ്. കാഫിറായി ചത്തുപോകുന്നതിനെ തൊട്ട് നീ കാക്കണ റഹ്മാനെ. അല്ലാഹുവേ അത്തരത്തിലുള്ള ഇബ്ലീസിന്റെ കെണിവലകളിൽ നിന്ന് നീ രക്ഷപ്പെടുത്തണ റഹ്മാനെ. അപകട മരണങ്ങളെ തൊട്ട് നീ കാക്കണ റഹ്മാനെ. ഞങ്ങളിൽ പലവരും പ്രവാസ ലോകത്തിന്റെ പല ഭാഗങ്ങളിലായി വാഹനത്തിൽ ജോലി ചെയ്യുന്നവരാണ്. അല്ലാഹുവേ നിന്റെ പരിപൂർണമായ കാവല് നൽകണേ അല്ലാഹ്. ഒരപകടത്തിലും നീ പെടുത്തല്ല അല്ലാഹ്. റോഡിൽ ചിന്നിച്ചിതറിക്കിടക്കുന്ന മയ്യത്താക്കല്ല റബ്ബേ. എത്ര അപകടങ്ങളാണ് കേട്ടുവരുന്നത്. അല്ലാഹുവേ ഞങ്ങളെ മുഴുവൻ ആളുകളെയും ഞങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാവരെയും നിന്റെ കാവല് നൽകണേ അല്ലാഹ്. ഈ മജ്ലിസിൽ ചൊല്ലി അസ്മാഉൽ ഹുസ്നയുടെയും ബുർദയുടെയും എല്ലാത്തിൻ്റെയും ബറക്കത്ത് കൊണ്ട് വലിയ കാവല് നൽകണേ അല്ലാഹ്. അല്ലാഹുവേ ജോലി സംബന്ധമായി പലവരും പല ദിവസത്തിൽ പോയവരുണ്ട്. ഹൈറായ ജോലി നീ എളുപ്പമാക്കി കൊടുക്കണേ റഹ്മാനെ. പരീക്ഷ എഴുതാനിരിക്കുന്നവരുണ്ട്. അല്ലാഹുവേ ഉന്നത വിജയം നൽകണേ റഹ്മാനെ. അല്ലാഹുവേ ഉന്നത വിജയം നീ നൽകണേ റഹ്മാനെ. പഠിച്ചതെല്ലാം എടുത്തെഴുതാനുള്ള ഓർമ്മശക്തി നീ നൽകണേ റഹ്മാനെ. അല്ലാഹുവേ എല്ലാം നീ എളുപ്പമാക്കി കൊടുക്കണേ അല്ലാഹ്. അല്ലാഹുവേ പാപികളാണ്, ദോഷികളാണ്. അസ്മാഉൽ ഹുസ്ന ചൊല്ലി ബുർദ ചൊല്ലിൻ്റെ അദ്കാറുകൾ ചൊല്ലി നിന്നിലേക്ക് ഉയർത്തിയ കരങ്ങൾ റബ്ബേ നീ ഏറ്റെടുക്കണേ റബ്ബേ, നീ സ്വീകരിക്കണേ റഹ്മാനെ. ഒരുപാട് എണ്ണിയാൽ ഒടുങ്ങാത്ത ചെറുതും വലുതുമായി രഹസ്യവും പരസ്യമായി അറിഞ്ഞും അറിയാതെയും ഒട്ടനവധി തെറ്റുകുറ്റങ്ങൾ ചെയ്തു പോയ പാപികളാണ്, ദോഷികളാണ്. ഗഫാറും റഹീമുമായ രാജാധിരാജനായ ഖാലിഖായ റാസിഖായ അല്ലാഹ് മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് സർവ്വ ദോഷങ്ങളും നീ പുറത്തു തരണേ റഹ്മാനെ.
അല്ലാഹുവേ സർവ്വ പാപങ്ങൾ റബ്ബേ നീ പുറത്തു തരണേ റഹ്മാനെ. ഈ ഒരുമിച്ച് കൂടിയ ഞങ്ങളുടെ എല്ലാവരുടെയും സഹോദര സഹോദരിമാരുങ്ങളെല്ലാവരുടെയും ദോഷങ്ങൾ എല്ലാം നീ പുറത്തു തരണേ റഹ്മാനെ. എല്ലാം നീ വിട്ടു പുറത്ത് നീ മാഫാക്കി തരണേ റഹ്മാനെ. അല്ലാഹുവേ ഞങ്ങളിൽ പലവരും ഹജ്ജ് ചെയ്യാത്തവരാണ്, ഉംറ ചെയ്യാത്തവരാണ്, മദീന സിയാറത്ത് ചെയ്യാത്തവരാണ്. അല്ലാഹുവേ ബുർദയുടെ ബറക്കത്ത് കൊണ്ട് അല്ലാഹ് ഹബീബായ തങ്ങളുടെ മജ്ലിസിൽ ഹബീബായ തങ്ങളുടെ മദ്ഹ് പറഞ്ഞ മജ്ലിസിൽ പങ്കെടുത്തതിന്റെ ബറക്കത്ത് കൊണ്ട് അല്ലാഹുവേ പരിശുദ്ധമായി മണ്ണിൽ പരിശുദ്ധമായി മക്കത്തുൽ മുകറമയിൽ വന്ന് ഹജ്ജ് ചെയ്യാൻ ഉംറ ചെയ്യാൻ മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും തൃപ്തികരമായ മദീന സിയാറത്ത് ചെയ്യാനും ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. സ്വർഗം പ്രതിഫലമായി ലഭിക്കുന്ന ആ വിഭാഗത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. അല്ലാഹുവേ ഇതിനുള്ള തൗഫീഖ് നൽകണേ അല്ലാഹ്. ആരോഗ്യം നൽകണേ അല്ലാഹ്. സമ്പത്ത് നീ നൽകണേ റഹ്മാനെ. അല്ലാഹുവേ ദുആക്ക് ഇജാബത്തുള്ള മജ്ലിസുകളിൽ നീ ഉൾപ്പെടുത്തണേ റബ്ബേ. ഹബീബായ തങ്ങളുടെ തിരുനോട്ടമുള്ള മജ്ലിസുകളിൽ നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. ഹബീബായ തങ്ങളുടെ തിരുനോട്ടം ലഭിക്കുന്ന ആശിഖീങ്ങളുടെ മുഹബ്ബീങ്ങളുടെ കൂട്ടത്തിൽ ഞങ്ങളൊക്കെ നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. ഞങ്ങൾ ചെയ്യുന്ന അമലുകളൊക്കെ നീ സ്വീകരിക്കണേ അല്ലാഹ്. അല്ലാഹുവേ ഞങ്ങൾ ചെയ്യുന്ന അമലുകൾ വന്നു പോകുന്ന പോരായ്മകൾ കുറവുകളെല്ലാം വിട്ടുപുറത്തു മാഫാക്കി പരിഹരിച്ച് ഞങ്ങളിൽ നിന്ന് പരിപൂർണമായി നീ സ്വീകരിക്കണേ റഹ്മാനെ. നിന്റെ ഇഷ്ടദാസന്മാരുടെ സ്വാലിഹീങ്ങളുടെ അമലുകളുടെ കൂടെ ഞങ്ങളെ അമലുകൾ നീ സ്വീകരിക്കണേ റഹ്മാനെ. അല്ലാഹുവേ നീ സ്വീകരിക്കണേ റഹ്മാനെ. ഈമാനും തഖ്വയും നീ ഏറ്റിത്തരണേ അല്ലാഹ്. അല്ലാഹുവേ ഞങ്ങളുടെയൊക്കെ മനസ്സ് നീ നന്നാക്കി തരണേ റബ്ബേ. ദുനിയാവിൻ്റെ സുഖാഡംബരങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ റബ്ബേ ഒരുപാട് തെറ്റുകുറ്റങ്ങൾ വന്നു പോകുന്നവരാണ്, പാപികളാണ്, പാപങ്ങൾ കാരണം ഹൃദയം കറുത്തു പോയവരാണ്. അല്ലാഹുവേക്ക് വിട്ടുപുറത്തു മാഫാക്കി ഈമാനും തഖ്വയും നീ ഏറ്റിത്തരണേ റഹ്മാനെ. മനസ്സൊന്ന് നീ നന്നാക്കി തരണേ അല്ലാഹ്. മനസ്സിലുള്ള എല്ലാ ദുർചിന്തകളും മോശമായ ചിന്തകളൊക്കെ നീ മാറ്റിത്തരണേ റബ്ബേ. ഈ മാസത്തിൻ്റെ ഒക്കെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ഹൃദയം നീ നന്നാക്കി തരണേ റബ്ബേ. ദുസ്വഭാവങ്ങളിൽ നിന്ന് ദുർചിന്തകളിൽ നിന്നൊക്കെ ഞങ്ങൾക്ക് നീ മാറ്റം തരണേ റഹ്മാനെ. നിന്നെ കുറിച്ചുള്ള ഓർമ്മകൾ ഞങ്ങളുടെ മനസ്സിൽ ധാരാളം നൽകണേ റഹ്മാനെ. ഈമാൻ നഷ്ടപ്പെട്ടു പോകുന്ന വാക്കുകളെ തൊട്ട് പ്രവൃത്തികളെ തൊട്ട് ചിന്തകളെ തൊട്ട് ഞങ്ങളെല്ലാവരെയും നീ കാക്കണേ റബ്ബേ. ഈ മജ്ലിസുമായി ബന്ധപ്പെട്ട് പങ്കെടുത്ത മുഴുവൻ ആളുകളെയും റബ്ബേ ഈമാൻ നഷ്ടപ്പെട്ടു പോകുന്നതിനെ തൊട്ട് നീ കാക്കണേ അല്ലാഹ്. അല്ലാഹുവേ ഞങ്ങളുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ പലവരും രോഗികളാണ്, രോഗത്താൽ വിഷമിക്കുന്നവരാണ്. പ്രഷർ കൊണ്ട് പ്രമേഹം കൊണ്ട് ഒരുപാട് ശാരീരികമായ അസ്വസ്ഥതകൾ കൊണ്ട് ഹോസ്പിറ്റലിൽ കഴിയുന്നവരുണ്ട്, വീടുകളിൽ കഴിയുന്നവരുണ്ട്. ഞങ്ങളുടെ പ്രിയപ്പെട്ട ജീവിച്ചിരിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ്സ് നീ നൽകണേ നാഥാ. അല്ലാഹുവിന്റെ രോഗങ്ങൾക്ക് ശമനം നൽകണേ റഹ്മാനെ. എല്ലാ രോഗങ്ങളും നീ നോർമലാക്കണേ അല്ലാഹ്. അല്ലാഹു അതുപോലെ മൈസിൽ പങ്കെടുക്കുന്ന ഒരുപാട് സഹോദര സഹോദരിമാര് ശാരീരികമായ അസ്വസ്ഥതകളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, നടുവേദനയുള്ളവരുണ്ട്, മുട്ടുവേദനയുള്ളവരുണ്ട്, ഡിസ്കിന് പ്രോബ്ലം പറഞ്ഞവരുണ്ട്. അങ്ങനെ ഒരുപാട് ശാരീരികമായ അസ്വസ്ഥതകളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്. അല്ലാഹുവേ ബുർദയുടെ ബറക്കത്ത് കൊണ്ട് നിന്റെ അസ്മാഉൽ ഹുസ്നയുടെ ബറക്കത്ത് കൊണ്ട് അല്ലാഹ് പരിപൂർണമായ ആജിലായ ശിഫാ നീ നൽകണേ റഹ്മാനെ. ഇഷ്ടന്റെ ഭാര്യ വേദന കൊണ്ട് അല്ലാഹുവേ പ്രിയപ്പെട്ട സഹോദരി പരിപൂർണമായ ശിഫാ നീ നൽകണേ റഹ്മാനെ. അസ്മാഉൽ ഹുസ്നയുടെ ബറക്കത്ത് കൊണ്ട് ഹദ്ദാദ് റാത്തീബിൽ അദ്കാറുകളുടെ ബറക്കത്ത് കൊണ്ട് പരിപൂർണമായ ആജിലായ ശിഫാ നീ നൽകണേ അല്ലാഹ്. വേദനകളൊക്കെ നീ മാറ്റിക്കൊടുക്കണേ റഹ്മാനെ. അല്ലാഹു അതുപോലെ മൈസിൽ പങ്കെടുക്കുന്ന സഹോദര സഹോദരിമാരിൽ പലവരും മാനസികമായി പ്രയാസത്തിലാണ്. സാമ്പത്തിക പ്രയാസങ്ങൾ, മക്കളെ കാരണം പ്രയാസപ്പെടുന്നവർ, ജോലിയില്ലാതെ പ്രയാസപ്പെടുന്നവരുള്ള ജോലിയിലുള്ള ടെൻഷനുകൾ അല്ലാഹുവേ അത് കാറുകളുടെ ബർക്കത്ത് കൊണ്ട് റഹ്മാനെ സർവ്വ ടെൻഷനുകൾ നീ മാറ്റിക്കൊടുക്കണേ റബ്ബേ. മനസ്സിന്റെ ആരോഗ്യം നീ നിലനിർത്തി തരണേ റഹ്മാനെ. അല്ലാഹുവേ ഉള്ള ജോലി നല്ല ബർക്കത്ത്
ബറക്കത്ത് നീ നൽകണേ റഹ്മാനെ. കച്ചവടം ചെയ്യുന്നവരുണ്ട് അല്ലാഹുവേ, കച്ചവടത്തിൽ നല്ല ബറക്കത്ത് നീ നൽകണേ റഹ്മാനെ. തുടങ്ങാൻ ഉദ്ദേശിച്ചവരുണ്ട്, ഖൈറായ രൂപത്തിൽ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ നീ തൗഫീഖ് നൽകണേ റബ്ബേ. പരീക്ഷ എഴുതാൻ ഉദ്ദേശിച്ചവരുണ്ട്, ഉന്നത വിജയം നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, ശമ്പളം കിട്ടാത്തവരുണ്ട്, എത്രയും പെട്ടെന്ന് കൊടുക്കാനുള്ളവർക്ക് കൊടുക്കാനുള്ള മനസ്സ് നീ നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, ജീവിക്കുന്ന കാലം ഇസ്സത്തോടെ, അഭിമാനത്തോടെ, റാഹത്തോടെ, സന്തോഷത്തോടെ നിന്റെ പൊരുത്തത്തിലായി കൊണ്ട് ജീവിക്കാനുള്ള ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്കെല്ലാവർക്കും നീ നൽകണേ റഹ്മാനേ, നീ നൽകണേ റഹ്മാനേ. ഒരു മിനിറ്റ്, ഇടക്കിടക്ക് ബാന് ടിക്ടോക്ക് ഫ്രീ ആയിട്ട് തരുന്നുണ്ട്. ഒറ്റ മിനിറ്റ്. അല്ലാഹുവേ, ഞങ്ങളെ നീ ഏറ്റെടുക്കണേ റഹ്മാനെ. ആര് ഞങ്ങളെ കൈവടിഞ്ഞാലും റബ്ബേ നീ ഞങ്ങളെ കൈവടിയല്ല റഹ്മാനെ. ഞങ്ങളുടെ മനസ്സിൽ എന്തെല്ലാം ഹലാലായ മുറാദുകളുണ്ടോ അതൊക്കെ നിനക്കറിയാമല്ലോ. ഒക്കെ നീ എളുപ്പമാക്കി തരണേ റഹ്മാനെ. തടസ്സങ്ങളൊക്കെ നീ മാറ്റിത്തരണേ റബ്ബേ. കിബറില്ലാത്ത, ഹസദില്ലാത്ത, ഉജ്ബില്ലാത്ത, റിയാ ഇല്ലാത്ത, ഒരാളോട് ഉറപ്പില്ലാത്ത, വിദ്വേഷമില്ലാത്ത, നിഷ്കളങ്കമായ മനസ്സിന്റെ ഉടമകളാക്കി ഞങ്ങളെ നീ മാറ്റിത്തരണേ അല്ലാ. എല്ലാവിധ പൈശാചികമായ ഷർറുകളിൽ നിന്ന്, ഇബ്ലീസിന്റെ കെണിവലകളിൽ നിന്ന് ഒക്കെ ഞങ്ങൾക്ക് വലിയ കാവല് നൽകണേ റഹ്മാനെ. ഒരു കെണിയിലും ഞങ്ങളെ പെടുത്തല്ല റബ്ബേ. ചതിയന്മാരുടെ ചതിയിൽ നീ പെടുത്തല്ല റബ്ബേ. ഏഷണിക്കാരുടെ കെണിവലകളിൽ നീ പെടുത്തല്ല റബ്ബേ. ഞങ്ങളുടെ അമലുകൾ കാർന്ന് തിന്നുന്ന ഗീബത്തിനെ തൊട്ട്, നിമീമത്തിനെ തൊട്ട് നീ കാക്കണേ റഹ്മാനെ. നീ പൊരുത്തമില്ലാത്ത സർവ്വ മേഖലകളിൽ നിന്നും ഞങ്ങൾക്ക് നീ വലിയ റഹ്മാനെ. അല്ലാഹുവേ, മനസ്സ് നന്നാക്കി സൽക്രമങ്ങൾ ധാരാളം ചെയ്യാൻ, അല്ലാഹുവേ, നല്ല കാര്യങ്ങളുമായി മുന്നോട്ട് പോകാൻ, നീ ഇഷ്ടപ്പെടുന്ന സ്വാലിഹായ മാർഗത്തിലൂടെ പോകാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. അതിന് ഞങ്ങളുടെ മനസ്സ് നീ പാകപ്പെടുത്തി തരണേ റഹ്മാനെ. അല്ലാഹുവേ, നീ പാകപ്പെടുത്തി തരണേ റഹ്മാനെ. അല്ലാഹുവേ, എല്ലാ സിഹ്റിനെ തൊട്ട്, കണ്ണേറിനെ തൊട്ട്, നാവേറിനെ തൊട്ട് വലിയ കാവൽ നൽകണേ റഹ്മാനെ. അല്ലാഹു, എല്ലാവിധ കെണിവലകളിൽ നിന്ന് നീ രക്ഷപ്പെടുത്തണേ റബ്ബേ. ഗർഭിണികളായ സഹോദരിമാര് സുഖപ്രസവം നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, മക്കളില്ലാത്തവർക്ക് ഖൈറായ മക്കളെ നീ നൽകണേ റഹ്മാനെ. ഖൈറായ മക്കളെ നീ നൽകണേ റഹ്മാനെ. ഞങ്ങൾക്കുള്ള മക്കളെ നീ സ്വാലിഹീങ്ങളായ മക്കളാക്കി തരണേ റബ്ബേ. അല്ലാഹുവേ, മക്കൾ കാരണം ഒരാളുടെ മുന്നിൽ തലകുനിക്കേണ്ട ഒരവസ്ഥ നീ വരുത്തല്ല റബ്ബേ. രോഗികളായി ഞങ്ങൾ ഒരാളെയും നീ കിടത്തല്ല റബ്ബേ. ഉള്ള സമ്പാദ്യം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കൊടുക്കേണ്ട അവസ്ഥ നീ വരുത്തല്ല റബ്ബേ. രോഗികളായി കിടന്ന് മറ്റുള്ളവർക്ക് പ്രയാസപ്പെടുത്തുന്ന, മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാക്കുന്ന, അറക്കുന്ന, വെറുക്കുന്ന രോഗങ്ങൾ തരല്ല റബ്ബേ. അല്ലാഹുവേ, ചികിത്സിക്കാൻ വേണ്ടി മറ്റുള്ളവരുടെ മുന്നിൽ കൈ നീട്ടേണ്ട, മറ്റുള്ളവരിൽ പരസ്യം കൊടുക്കേണ്ട ഒരു അവസ്ഥ തന്ന അങ്ങനത്തെ രോഗങ്ങൾ തന്ന് ഞങ്ങളെ നീ പരീക്ഷിക്കല്ല റബ്ബേ. ക്യാൻസർ ബാധിച്ചവർ റബ്ബേ നീ ശിഫ നൽകണേ റബ്ബേ. വേദനകൾക്ക് നീ ശമനം നൽകണേ റഹ്മാനെ. വേദനകൾക്ക് നീ ശമനം നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, ജീവിക്കുന്ന കാലം പൂർണ്ണ ആരോഗ്യത്തോടെ നിന്റെ പൊരുത്തത്തിലായിക്കൊണ്ട് ജീവിക്കാൻ നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. എല്ലാവിധ പ്രകൃതി ദുരന്തങ്ങളെ തൊട്ടൊക്കെ വലിയ കാവല് നൽകണേ അല്ലാഹ്. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. صلى الله تعالى وسلم على خير خلقه سيدنا محمد نبي الأمي وعلى آله وصحبه وسلم.